വെൽക്കം ടു അമ്മൂസ് കിച്ചൻ. അമ്മൂസ് കിച്ചനിൽ നിന്ന് ഒരു ചിക്കൻ ദം ബിരിയാണിയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയ മസാല തയ്യാറാക്കാം. മസാലയെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം, എന്നിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു പാനിലേക്ക് പട്ട ഒരു രണ്ട് മൂന്ന് ചെറിയ തുകയായിട്ട് പട്ട എടുത്തിട്ടുണ്ട്, ഒരു 7 ഏലക്ക എടുത്തിട്ടുണ്ട്, ഒരു 7-8 ഗ്രാമ്പൂ, ഇവിടെ ഇല ഈ തേജ് പത്ത എടുത്തിട്ടുണ്ട്, ഉണ്ട് ചെറിയ എണ്ണ, ഒരു അരമുറി ജാതിക്ക എടുത്തിട്ടുണ്ട്, 2 വലിയ ഏലക്ക എന്ന് പറഞ്ഞിവിടെ കിട്ടും, വലിയ ഏലക്ക എടുത്തിട്ടുണ്ട്. ഇതില്ലെങ്കിൽ ചെറിയ ഏലക്ക 2-3 കൂടി കൂടുതലെടുത്താൽ മതി, ഉണ്ടെങ്കിൽ എടുക്കുക. 2 സ്റ്റാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ജാതിപത്രി, ജാതിക്കയുടെ അകത്തുള്ള ആ പൂവ് ജാതിപത്രി, അതിത്തിരി എടുത്തിട്ടുണ്ട്. നമ്മുടെ സോമ്പ് പെരിഞ്ജീരകം 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. സദാ നമ്മുടെ ചെറിയ ജീരകം 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. കുരുമുളക് 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. സർ ജീരകം എന്ന് പറഞ്ഞിട്ട് ഒരു ജീരകം കിട്ടുന്നതുകൊണ്ട് നാട്ടിൽ കിട്ടുമോ എന്ന് എനിക്കറിയില്ല, ഇല്ലെങ്കിൽ ഓപ്ഷൻ വിട്ടേക്കാം, ഉണ്ടെങ്കിൽ 1 സ്പൂൺ സർ ജീരകം കൂടെ എടുക്കാം. ഇതൊന്ന് ചൂടാക്കി എടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് തണുത്തിട്ട് മിക്സറി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചെറിയ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നു, 2 സ്പൂണ് ചെറിയ സ്പൂണാണ്, ചെറിയ സ്പൂണിന് 3 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂണ് മുളക് പൊടിയും കൂടെ ഇടുകയാണ്. ഞാൻ കളറുള്ള മുളക് പൊടിയാണ് ഇടുന്നത്, ഏത് മുളക് പൊടിയായാലും കുഴപ്പമില്ല. 2 സ്പൂൺ മുളക് പൊടി. നമ്മുടെ ബിരിയാണിക്കുള്ള മസാല ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബിരിയാണിയിലേക്കുള്ള ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, 5 വലിയ ഉള്ളി ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എത്രയും നമുക്ക് ചെറുതാക്കി അരിയാൻ പറ്റുമോ അത്രയും ചെറുതാക്കി ഇത് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്, നമുക്കിത് ഞാൻ ഉള്ളി ഇവിടെ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഇതിന് നമുക്ക് ഫുൾ ഫ്ലെയിം വെച്ച് ഉള്ളിയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റുന്നത് ഫുൾ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഫ്രൈ ചെയ്യാം. നമ്മുടെ ഉള്ളി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ആകുമ്പോഴത്തേക്കും നമുക്കിതെടുത്ത് മാറ്റാം. ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പ് കൂടിയിട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി ഇവിടെ ആയി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉള്ളി മൂക്കായിരിക്കുന്ന കാണുന്നുണ്ട്, പക്ഷേ അത് കോരി കഴിയുമ്പോൾ തന്നെ ഇരുന്ന് മൂത്തോളൂ. നമ്മുടെ ഉള്ളി ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അധികമുള്ള എണ്ണയാണ്, നമുക്ക് പ്രസ് ചെയ്തെടുക്കാം. നമുക്ക് ടിഷ്യൂ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് കൊടുക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് 2 കിലോ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 4-5 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കാം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബിരിയാണി മസാല 3 സ്പൂണ് ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയൂടെ ബാക്കിയുണ്ട്, നമ്മൾ പൊടിച്ച് വെച്ചതിനകത്തുനിന്ന് 1 സ്പൂൺ ബാക്കിയുണ്ട്. ഞാൻ 3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് തൈര്, സ്പൂണിന് ഒരു 10 സ്പൂൺ തൈര് ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ നാരങ്ങ നീരൂടെ ചേർത്ത് കൊടുക്കാം. പുതിനയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഒരു പിടി ചേർത്ത് കൊടുക്കാം. മല്ലിയില കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ഒരു പിടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ ഒനിയൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഒനിയൻ ഫ്രൈ ചെയ്ത ഓയിലാണ്. ആ ഓയിൽ 1 സ്പൂൺ ഇത്ര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തവിക്ക് 2 തവി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക, എന്നാലേ അത് നന്നായിട്ട് അതിനകത്ത് മിക്സ് ആകത്തുള്ളൂ. ഞാൻ നന്നായിട്ട് ചിക്കൻ ഇവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അരമണിക്കൂർ തൊട്ട് 1 മണിക്കൂർ വരെ നമുക്കിത് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. സമയമില്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അടച്ച് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ ഇല്ല. ഞാനിവിടെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ഒരു ചെരുവത്തി. ഇത് ആവശ്യത്തിനുള്ള വെള്ളം വെക്കുക. വെള്ളം അളവൊന്നുമില്ല, വെള്ളം വെക്കുക. ഇതിലേക്ക് 2 ഇല ഇടുക, ഒരു വലിയ ഇലച്ചി, 2 ടുക്കട ഇത് ദാൽച്ചീനി, ജാതിക്കയുടെ അതിൻ്റെ ആ ഫ്ലവർ, ജായ്പത്രി, പിന്നെ 4-5 ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഇത് സഹജീര എന്ന് പറഞ്ഞ് കിട്ടുന്നുണ്ട് കടയിൽ, ഇല്ലെങ്കിൽ ഇടണ്ട, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ചിലതിൻ്റെ ഒക്കെ പേര് പറയുമ്പം സ്റ്റക്ക് ആവുന്നുണ്ട്, കാരണം നോർത്ത് ഇന്ത്യയിലായതുകൊണ്ട് ആ പേരേ വായി വരത്തുള്ളൂ, മലയാളത്തിൽ അങ്ങോട്ട് പെട്ടെന്ന് വരത്തില്ല. അതുകൊണ്ടാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഇതിലേക്ക് ഇനി ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 1 സ്പൂൺ നാരങ്ങ നീരൂടെ ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് തിളച്ചോട്ടെ. ഞാനിവിടെ 1 കിലോ ബാസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കഴുകി ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പ് ചെക്ക് ചെയ്യണം. ഉപ്പ് ഇച്ചിരി മുമ്പോട്ട് നീക്കണേ, കാരണം നമ്മുടെ അരി ഇത് ഊറ്റി കളയാനുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ അരി ഇടുമ്പോഴത്തേക്കും അരിയിൽ ഉപ്പാവണം. ഉപ്പ് അല്പം മുമ്പോട്ട് വയ്ക്കണം, ചെക്ക് ചെയ്തേക്കാം. ഉപ്പ് അല്പം കുറവാണ്, ഞാൻ 2 സ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കൂത്ത് വെച്ചിരിക്കുന്ന അരി വാരിയിടാം. ഇനി ഇത് ഫുൾ ഫ്ലെയിമിൽ നമുക്ക് അടച്ച് വെക്കാം. അരി ഇട്ട് കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുക്കാം, അടച്ച് വെക്കാം, നന്നായിട്ട് തിളക്കട്ടെ. ഞാനിവിടെ ഒരല്പം മൈദ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ദം വെക്കാൻ നേരം ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മൈദ ചുമ്മാ വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ വെക്കാം. നമ്മുടെ അരി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതില്ല, അല്പം കൂടെ തിളച്ചോട്ടെ. ഞാനൊരു പാനിൽ അല്പം നെയ്യ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഫ്രൈ ചെയ്തെടുക്കാം. ഓപ്ഷനല്ല, ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ വേണ്ട. ഞാൻ ഇതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
നമ്മുടെ അരി ഇവിടെ മുക്കാൽ വേവായിട്ടുണ്ട്. ഒരു 70 to 75% വേവായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പൊട്ടിക്കുമ്പോൾ പൊട്ടുന്നുണ്ട്. ഇത്രയും വേവാകണം. ഒത്തിരി വെന്ത് പോലെ. ഇനി നമുക്കിത് പെട്ടെന്ന് ഊറ്റിയെടുക്കാം. ഞാൻ നമ്മുടെ അരി ഇവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് നിന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ പോവാം. കാരണം ഇതിൽ തന്നെയാണ് ഞാനിത് വെക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ പാത്രം ഉണ്ടെങ്കിൽ നമ്മൾ ഒരെണ്ണത്തിനകത്ത് വെച്ചു മറ്റേതിനകത്ത് നമുക്ക് ചിക്കനൊക്കെ ഇട്ട് ഒന്നിച്ച് വെക്കാം. പക്ഷേ ഞാൻ ഇതിൽ തന്നെയാണ് വെക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് ഞാൻ വേറെ പാത്രത്തിലിട്ടിടുക. ഇനി ഈ പാത്രത്തിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിന് മേലിലേക്ക് നമ്മളുടെ എണ്ണ ഇച്ചിരി ബാക്കിയുണ്ട്. നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത എണ്ണ ബാക്കിയുണ്ട്. ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലിലേക്ക് നമുക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ ബിരിയാണി മസാല നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബാക്കിയുണ്ട്. 1 സ്പൂണ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം പുതിനയില, മല്ലിയില, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലിലേക്ക് നമ്മൾ ബാക്കി ചോറൂടെ വെച്ച് കൊടുക്കാം. കുറച്ച് ചോറൂടെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. ബാക്കി മൊത്തം ചോറ് മേലിട്ട് കൊടുക്കാം. നമുക്ക് ചോറിൻ്റെ ഇങ്ങനെ അമക്കി കൊടുക്കാം. ഇതിന് മേലിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാജു കിസ്മിസ്, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി, ഇതിലേക്ക് ഒരു 2 സ്പൂണ് നെയ്യ് ഞാൻ ചുറ്റിച്ചൊഴിക്കുക. ഇനി ഇതിലേക്ക് കളർ വേണ്ടേ, അപ്പം നമുക്ക് കളർ ഉണ്ടാക്കിയെടുക്കാം. കളർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1 സ്പൂൺ നെയ്യ് ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ഈ നെയ്യ് ഒന്ന് ചൂടായിക്കോട്ടെ. ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് അല്പം പാലൂടെ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ബിരിയാണിക്കുള്ള കളർ ഇവിടെ ആയിട്ടുണ്ട്. ഇത് ഒഴിച്ച് കൊടുക്കാം. എനിക്കിവിടെ കേസറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നല്ല കളർ കിട്ടും. കണ്ടില്ലേ, കളർ ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുതിനയില, മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റും നമുക്ക് ഞാനിവിടെ കുഴച്ച് വെച്ചിരിക്കുന്ന മൈദ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ മൈദ മൊത്തം ഒട്ടിച്ചിട്ടുണ്ട് റൗണ്ടായിട്ട്. നോക്കണം കേട്ടോ, അടുപ്പിൻ്റെ അവിടെ സ്റ്റീം പോകുന്ന, എവിടെയെങ്കിലും സ്റ്റീം പോകുന്നത് കാണുവാണെങ്കിൽ അവിടേക്ക് ബാക്കി സൈഡിൽ നിന്ന് എടുത്തങ്ങ്. പിന്നെ ഇത് 10 മിനിറ്റ് ഫുൾ തീയിൽ വെക്കണം. ഫുൾ തീയിൽ 10 മിനിറ്റ് വെക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് സിമ്മയിലാക്കി വെക്കണം. അപ്പോൾ ആദ്യം 10 മിനിറ്റ് ആകട്ടെ.
10 തൊട്ട് 15 മിനിറ്റ് വരെ ഫുൾ തീയിൽ വെക്കുക. അപ്പം ആ സമയം നല്ലതായിട്ടിങ്ങനെ വെള്ളത്തിൻ്റെ അരപ്പ് അങ്ങനെയുള്ള ഒരു സൗണ്ട് വരും. അപ്പം ആ സൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മൈദയൊക്കെ ഇത് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പം 10 തൊട്ട് 15 മിനിറ്റിൻ്റെ ഇടയ്ക്ക് ഇതായിട്ടുണ്ട്. ഞാനിത് മാറ്റിയിട്ട് ഞാൻ ഇവിടെ ഒരു തവ വെച്ചിട്ടുണ്ട്. പഴയ തവയാണ്, യൂസ് ചെയ്യാത്ത തവ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മേളിലേക്ക് നമ്മുടെ ബിരിയാണി പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ബിരിയാണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറഞ്ഞ് ഏറ്റവും സിമ്മിൽ ഇട്ടിട്ട് ഒരു 20-25 മിനിറ്റ് ഇതിങ്ങനെ ഇരുന്നോട്ടെ. അടിക്ക് പിടിക്കത്തില്ല, നമ്മൾ ഈ തവ വെച്ചിരിക്കുന്നതുകൊണ്ട് ഇത് അടിക്ക് പിടിക്കത്തില്ല. ഇനി ഒരു 25 മിനിറ്റ് ഇത് ഏറ്റവും സിമ്മിലിരുന്ന് ബേക്കാവട്ടെ. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഞാൻ 13 മിനിറ്റ് ഞാൻ ഫുള്ളിൽ വെച്ചു, 25 മിനിറ്റ് ഞാൻ സിമ്മിൽ തവയുടെ മേളിൽ വെച്ചു. നമുക്ക് നോക്കാം. ഇനി ഇതെല്ലാം നമുക്ക് ആദ്യം ഒന്ന് ഇളക്കി കളയാം. നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ ബിരിയാണി എന്തായിരുന്നു. നമ്മുടെ ബിരിയാണി ഇവിടെ നന്നായിട്ട് ബേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ചോറ് നോക്കിക്കേ, ഒട്ടും വെന്തിട്ടില്ല, ഒന്നൊന്നേ തൊടാതെ കിടക്കുന്നത്. നമ്മുടെ കളറ് കണ്ടോ? നമ്മളുണ്ടാക്കിയ കളറ്, നല്ല കളറ് ചോറിന് വന്നിട്ടുണ്ട്. ചോറ് ഒന്നേൽ തൊടാതെ കിടക്കുന്നുണ്ട്. നമുക്കിനി ഇത് എടുക്കുന്നത് ഒരു സൈഡിൽ നിന്നേ എടുക്കാവുള്ളേ. ബിരിയാണി എടുക്കുമ്പോൾ പിന്നെ ഒരു സൈഡിൽ നിന്ന് ഇളക്കി ഇളക്കി എടുക്കുക. എല്ലാവരും നമുക്ക് ആദ്യം മേളത്തെ ചോറ് മാത്രം ഇളക്കി കുറച്ചൊന്ന് കോരിയെടുക്കാം. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കൻ വേഗമൊന്നും ഇരിക്കത്തില്ല. ഇത് കണ്ടില്ലേ? ചിക്കനും നന്നായിട്ട് വെന്ത് കിട്ടും. വേഗമൊന്നും ഇരിക്കത്തില്ല. നമ്മൾ പച്ചക്ക ചിക്കനിട്ട് വേഗമൊന്നും ഇരിക്കത്തില്ല, നന്നായിട്ട് വെന്ത് കിട്ടും.